സ്വാദിൻ്റെ കാര്യത്തിൽ 100% ഗ്യാരണ്ടി തരുന്ന ഒരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയാണിത്. ഒന്ന് കണ്ടു നോക്കിക്കോളൂ. ഞാനൊരു 750 ഗ്രാം ചിക്കൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1/2 ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടിയും ചേർക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ ചേർക്കാം. ഗരം മസാലപ്പൊടിയോ അല്ലെങ്കിൽ ചിക്കൻ മസാലയുടെ പൗഡറോ 1 ടീസ്പൂൺ ചേർക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ചെറുനാരങ്ങ നീരാണ്. ഒരു പകുതി നാരങ്ങയുടെ നീര് മതിയാകും. ഇനി എല്ലാം കൂടെ നല്ലപോലെ കൈകൊണ്ട് തന്നെ മാരിനേറ്റ് ചെയ്യുക. അതിനുശേഷം കുറഞ്ഞത് 1/2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കൂടുതൽ സമയമുണ്ടെങ്കിൽ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ ഏതാണ്ട് 1/2 മണിക്കൂറാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 6 മീഡിയം സൈസ് സവാള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നല്ലപോലെ ഫ്രൈ ചെയ്ത് 1 ഗോൾഡൻ ബ്രൗൺ കളറാവണം. ഇപ്പോൾ ഏതാണ്ട് ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ലൈറ്റ് ബ്രൗൺ കളറാവുമ്പോൾ തന്നെ കോരി തുടങ്ങുക. കാരണം കോരി എടുത്തതിന് ശേഷവും ആ ചൂടിലിരുന്ന് നല്ലപോലെ ഒന്ന് മൂക്കും. അപ്പോൾ അതുകൂടി മനസ്സിൽ കണ്ടുകൊണ്ട് വേണം കോരിയെടുക്കാൻ. എണ്ണയെല്ലാം നല്ലപോലെ കളഞ്ഞെടുക്കാം. ഈ മുരിഞ്ഞ സവാള ചേർക്കുന്നത് കൊണ്ടാണ് ഈ ബിരിയാണിക്ക് 1 പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ടാവും. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി ഒരല്പം എണ്ണയിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂണോളം എണ്ണയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് അല്പം കാഷ്യൂനട്ടും കിസ്മിസും ഒന്ന് വറുത്ത് കോരാം. ഒന്ന് ബ്രൗൺ നിറമാവുന്ന വരെ വറക്കാം. കിസ്മിസൊക്കെ ഒന്ന് വീർത്ത് തുടങ്ങുമ്പോൾ കോരിയെടുക്കാം. ഏതാണ്ട് 1 മലബാർ ബിരിയാണിയുടെയൊക്കെ സ്വാദുള്ള ഒരു ബിരിയാണി തന്നെയാണിത്. ഇതിലും 1 പിടി മുമ്പിലാണെങ്കിലേ ഉള്ളൂ. ഇനി കുറച്ച് സ്പൈസസൊക്കെ ഇട്ട് കൊടുക്കാം. 1 ബേ ലീഫ്, 2-3 വലിയ കഷ്ണം പട്ട, 4 ഗ്രാമ്പു, 1 തക്കോലം, ജാതിപത്രി, 1 ചെറിയ കഷ്ണം ജാതിക്ക, ജാതിക്ക് മുഴുവൻ വേണ്ട 1 ചെറിയ കഷ്ണം മാത്രം, 2 ഏലക്ക, ഇത്രയെല്ലാം ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സ്പൈസസ് എല്ലാം ഇട്ട് നല്ലപോലെ മൂത്ത് നല്ല മണമൊക്കെ വരും. ആ സമയത്ത് ഇതിലേക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ച് 3 മിനിറ്റോളം നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ബിരിയാണിയിലെ ചിക്കൻ പീസസിന് 1 പ്രത്യേക ടെക്സ്ചറായിരിക്കും. ഒട്ടും ഉടഞ്ഞൊന്നും പോവുകയില്ല. നല്ല സ്വാദുമായിരിക്കും. ഇനി ഈ ചിക്കനിലേക്ക് നേരത്തെ നമ്മൾ വറുത്ത് വെച്ച സവാളയുടെ 1/4 ഭാഗം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ തന്നെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ തന്നെ നല്ല മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും. ചിക്കൻ മസാലയോ അല്ലെങ്കിൽ ഗരം മസാലയോ ഏതായാലും മതി. വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. തീ ഇപ്പോൾ കുറച്ച് വെക്കുന്നതാണ് നല്ലത്. ഇനി ഈ ചിക്കൻ നമുക്ക് വേവിച്ചെടുക്കണം. അതിനാവശ്യമായ വെള്ളം തിളയ്ക്കാനായിട്ട് മറ്റേ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. 1/2 കപ്പോളം വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കുക. തണുത്ത വെള്ളം ഒഴിച്ചാൽ ചിക്കൻ്റെ കംപ്ലീറ്റ് ടെക്സ്ചർ നഷ്ടമാവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിയില ചേർക്കാം. പുതിനയില ഞാൻ ചേർത്തിട്ടില്ല. ഉണ്ടെങ്കിൽ അതുകൂടി അല്പം ചേർക്കുന്നത് നല്ലതാണ്. ഇനി ഇതെല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് 15 മിനിറ്റ് കുക്ക് ചെയ്യാം. ആ സമയം കൊണ്ട് റൈസ് റെഡിയാക്കാം. 1 ടേബിൾ സ്പൂൺ ഓയിൽ, നേരത്തെ നമ്മൾ എടുത്ത ഓയിൽ തന്നെയാണ്. അതും 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് ചൂടാക്കാം. അതിലേക്ക് കുറച്ചുകൂടി സ്പൈസസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ബേ ലീഫ്, കുറച്ച് പട്ട, 1 തക്കോലം, 2 ഗ്രാമ്പു, 2 ഏലക്ക, ഇതൊക്കെ എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തൊന്ന് ചൂടായി കഴിയുമ്പോൾ 4 കപ്പ് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. നല്ലവണ്ണം ഇളക്കി തന്നെ ഒഴിച്ചു കൊടുക്കുക. തെറിക്കാനിട വരരുത്. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഈ 4 കപ്പ് വെള്ളം 2 ഗ്ലാസ് കൈമ അരിക്കുള്ളതാണ്. അരി ഞാൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഈ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൃത്യം ഇരട്ടി വെള്ളം ചേർത്താൽ മതി. കാരണം അരി നമുക്കൊരു 1/4 വേവേ ആവേണ്ട ആവശ്യമുള്ളൂ. റൈസും അതുപോലെ 1/4 വേവാണ് വേവിക്കുന്നത്. എന്നിട്ട് 2 കൂടെ ചേർത്ത് ദം ചെയ്യാനാണ് പ്ലാൻ. മീഡിയം ഫ്ലെയിമിൽ 7 മിനിറ്റ് കുക്ക് ചെയ്താൽ മതി. അത് കഴിഞ്ഞ് ഓഫ് ചെയ്തിടുക. 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും അരിയൊക്കെ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടാവും. 1/4 ഭാഗം വേവ് അത്രയും ഇപ്പോൾ ആവശ്യമുള്ളൂ. കൈമ റൈസിന് പകരം ബസ്മതി റൈസ് വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ ഇതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നമ്മുടെ ചിക്കനൊക്കെ ഏതാണ്ട് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ ചോറ് ചേർത്ത് കൊടുക്കുകയാണ്. കൂടുതൽ ലെയേഴ്സ് ആക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ചിക്കൻ്റെ 1 ലെയറും ചോറിൻ്റെ 1 ലെയറും അത്രേ ചെയ്യുന്നുള്ളൂ. 1 ദോശക്കല്ല് ചൂടാക്കി നല്ല ചൂടായപ്പോൾ ഏറ്റവും ചെറിയ തീയിൽ വെച്ച് അതിന് മുകളിലാണ് ഞാനിപ്പോൾ ഈ പാൻ വെച്ചിരിക്കുന്നത്. ഇതിന് മുകളിലായിട്ട് വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും കാഷ്യൂനട്ടും കിസ്മിസും മല്ലിയിലയും ഒക്കെ ചേർത്ത് കൊടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ മല്ലിയിലയുടെ കൂടെ പുതിനയില വേണമെങ്കിലും ചേർക്കാം. ഇനി നല്ലവണ്ണം ചേരുന്ന 1 അടപ്പ് വെച്ച് അടച്ചു കൊടുക്കുക. ഏറ്റവും ചെറിയ ഫ്ലെയിമിൽ 10 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ.
അതിനുശേഷം തുറന്നു നോക്കുമ്പോൾ ആരെയും കൊതിപ്പിക്കുന്ന മണവുമായി നമ്മുടെ ബിരിയാണി റെഡിയായിട്ടുണ്ടാവും. എത്ര കഴിച്ചാലും മതി വരാത്ത വളരെ സ്വാദിഷ്ടമായ ഈ ബിരിയാണി നിങ്ങളുമൊന്നുണ്ടാക്കി നോക്കൂ.